ഈ ഫുഡ് ഷിപ്പിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ കപ്പലിൻ്റെ മുട്ടായി ഉണ്ടാക്കുന്നതാണ്. വളരെ ഈസി ആയിട്ട് കപ്പലിൻ്റെ മുട്ടായി എങ്ങനെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിനായിട്ട് ആദ്യം നമ്മളൊരു ഫ്രൈ പാൻ എടുത്ത് വെച്ച് അത് ചൂടായപ്പോഴത്തേന് ഒരു കപ്പ് കപ്പലണ്ടി നമ്മൾ അതിലോട്ട് ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളിവിടെ പച്ച കപ്പലണ്ടിയാണ് എടുത്തേക്കുന്നത്, അതുകൊണ്ടാണ് നമ്മളിതൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കുന്നത്. ഫ്രൈ ചെയ്യുന്ന സമയത്ത് നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടി കിടക്കുന്നത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ഇത് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും കപ്പലണ്ടിയുടെ കളറൊക്കെ കുറച്ച് മാറി, അതൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഈ ഒരു പരുവാണ് നമുക്ക് ഇതിനുവേണ്ടി കപ്പലിൻ്റെ മുട്ടായി ഉണ്ടാക്കാൻ വേണ്ടി വേണ്ടത്. ഇനി നമുക്കിതൊന്ന് മാറ്റി ഒന്ന് തണുക്കാൻ വേണ്ടി വെക്കാം. ഇനി നമുക്ക് അടുത്തായിട്ട് നമുക്ക് ഷുഗർ കാരമലൈസ് റെഡിയാക്കാം. അതിനുവേണ്ടി നമ്മൾ ഒരു കപ്പ് കപ്പലണ്ടി എടുത്തുകൊണ്ട് അര കപ്പ് ഷുഗർ എടുത്ത് ഒരു ഫ്രൈ പാനിലോട്ടിട്ട് കുറച്ച് വെള്ളം, ഒരു മൂന്നാല് സ്പൂൺ വെള്ളവും ചേർത്ത് അതൊന്ന് മിക്സാക്കി എടുക്കുന്നു. ഇനി നമുക്കിതൊന്ന് ബോയിലായി വരുമ്പോഴത്തേന് കപ്പലണ്ടിയുടെ തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. അതിനുശേഷം മിക്സിയിലിട്ട് നമുക്കിതൊന്ന് മിക്സാക്കിയെടുക്കാം. വലുതായിട്ട് പൊടിക്കേണ്ട, ചെറിയ ചെറിയ പീസുകളാവുന്ന രീതിയിൽ ഇതുപോലെ മിക്സാക്കി എടുത്താൽ മതി. ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും പഞ്ചസാര ലായനി ഒരു ചെറിയ തിളയൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കളറ് മാറാൻ തുടങ്ങും. ഇതുപോലെ ഇതിന് ചെറിയ ഒരു യെല്ലോ കളർ വരും, അതാണ് ഇതിൻ്റെ ഒരു പരുവം. ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി, ഇപ്പോൾ ഈ ഒരു കളറായിട്ടുണ്ട്. ഇതാണ് ഇതിനുള്ള പരുവം. ഇനി നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന നമ്മുടെ കപ്പലണ്ടിയുടെ മിക്സ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. ഒത്തിരി ഡാർക്ക് കളറായി കഴിഞ്ഞാൽ ഇതിനൊരു ചെറിയ കയ്പ് വരും, അതുകൊണ്ട് ഈ ഒരു പരുവത്തിന് തന്നെ നമുക്ക് കപ്പലണ്ടി പൊടിച്ചു വെച്ചേക്കുന്ന ഇതിലോട്ട് ചേർത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് ഇത് സ്റ്റൗവിൽ നിന്ന് മാറ്റിയതിന് ശേഷം വേണം ഇത് മിക്സ് ചെയ്യാൻ. അതിനുശേഷം നമുക്കൊരു രണ്ട് സ്പൂണ് ഏലക്കപ്പൊടി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വീണ്ടും നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അടുത്തായിട്ട് നമുക്ക് ഒരു രണ്ട് സ്പൂണ് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ രണ്ട് സ്പൂണ് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം വീണ്ടും നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ ചേർത്തേക്കുന്ന ഏലക്കാപ്പൊടിയും നെയ്യും എല്ലാം കൂടെ നല്ലതായിട്ട് ഇതിലൊന്ന് മിക്സായി കിട്ടണം. അതിനുവേണ്ടി നമുക്ക് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് എടുത്ത് നല്ലതായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇപ്പോൾ നമ്മൾ മിക്സ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു രണ്ട് മിനിറ്റായി. ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും നമ്മൾ ചേർത്ത് കൊടുത്ത ഏലക്കായും നെയ്യും ഒക്കെ നല്ലതായിട്ട് ഇതുമായിട്ട് മിക്സായിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു ഇത് ഒഴിച്ചു വെക്കാനുള്ള ട്രേ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് തേച്ച് കൊടുക്കാം, എങ്കിലേ ഇത് അതിൽ നിന്ന് ഇളകി വരത്തുള്ളൂ പെട്ടെന്ന്. ഇനി നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന മിക്സ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലൊന്ന് ഷേപ്പാക്കി എടുക്കാം. നമ്മൾ മിക്സ് റെഡിയാക്കിയിട്ട് ഉടനെ തന്നെ നമ്മൾ ഈ ട്രേയിലോട്ട് മാറ്റി കൊടുക്കണം. കുറച്ച് നേരം താമസിച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് കട്ടി ആകാനുള്ള ചാൻസ് ഉണ്ട്. വേഗം തന്നെ നമ്മൾ ട്രേയിലോട്ട് മാറ്റി ഇതുപോലൊന്ന് ഷേപ്പാക്കി എടുത്ത് അതിനുശേഷം നമ്മൾ ഷേപ്പാക്കിയതിന് ശേഷം പെട്ടെന്ന് തന്നെ നമ്മളിത് കട്ട് ചെയ്യാൻ വേണം. ഇത് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ഇത് കട്ട് ചെയ്യാൻ വേണം. ഇതുപോലെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഇത് രണ്ട് മൂന്ന് മണിക്കൂർ കഴിയുമ്പോഴത്തേന് കട്ടിയാവും. ആ സമയത്ത് നമുക്ക് വളരെ ഈസി ആയിട്ട് ഇത് ഒടിച്ചെടുക്കാൻ പറ്റും, ഓരോന്നോരോന്നായിട്ട് സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ തന്നെ കട്ട് ചെയ്ത് കൊടുത്ത്. ഇപ്പോൾ നമ്മുടെ കപ്പലണ്ടി മുട്ടായി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാം. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് കൊടുത്തുകൊണ്ട് പെട്ടെന്ന് ചെറുതായിട്ടൊന്ന് ഒടിച്ചാൽ മതി, ആ അതുപോലെ നല്ലതായിട്ട് സെപ്പറേറ്റ് ആയി കിട്ടും ഇതുപോലെ. അപ്പോൾ നമ്മുടെ കല്ല് പോലുള്ള കപ്പലിൻ്റെ മുട്ടായി റെഡി ആയിട്ടുണ്ട്. നല്ല കട്ടിയുള്ളതാണ്, അതുകൊണ്ട് നമുക്ക് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റി ആയിരിക്കും. നല്ല കറു മുറാന്നിരിക്കുന്ന കപ്പലിൻ്റെ മുട്ടായാണ്. നിങ്ങൾക്കും ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്, വളരെ ഈസിയാണ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.